ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ കൊടൈക്കനാലിലെ ഓഫ് ബീറ്റ് ലൊക്കേഷൻസിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ശശിയേട്ടൻ്റെ ബ്ലൂമൂൺ ഹട്ടിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്തു. അടുത്തതായി നമ്മൾ പൂണ്ടി ലേക്ക് എന്ന് പറഞ്ഞൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മൾ. ഐ ആം സായൂജ് ആൻഡ് യു ആർ വാച്ചിങ് സ്റ്റെപ്സ് ആൻഡ് മൈൽസ്. പൂണ്ടിയിലെത്തിയിട്ട് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് ഒരു ചെമ്മൺ പാതയിലേക്ക് കയറി. കുറച്ച് ദൂരം വരെ വണ്ടി പോകുമെന്ന് പറഞ്ഞത് നമുക്ക് പോയി നോക്കാം. ബിപിൻ ബ്രോ ഉണ്ടല്ലോ. കുറച്ച് ഓഫ് റോഡാണ്, ഫസ്റ്റ് ടൈം പോയിക്കോ. ഓക്കെ, ഇതൊരു ജീപ്പ് റോഡാണ്. കുറച്ച് ദൂരം കാറ് പോകുമായിരിക്കും. നിൽക്കട്ടെ, ഞാൻ നോക്കട്ടെ. കുറച്ചുകൂടി കയറ്റി വരുന്നു, കുറച്ചുകൂടി കയറ്റി വരുന്നു. പേര് കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. വേണ്ട, കഴിഞ്ഞു. അതൊക്കെ തട്ടും. ഏഹ്, ഓടിച്ച് കയറ്റാൻ വേണ്ടിയല്ലോ കാറൊക്കെ ആയിട്ട് വന്നേക്കാം. നീ പേടിക്കണ്ട, അവിടെ എത്തിയിട്ട് ഞാൻ തിരിച്ചു നോക്കണുള്ളു. നമ്മുടെ വണ്ടിയൊക്കെ പോവോ? കാറൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന അവർ പറഞ്ഞു. വേറെ ധൈര്യത്തിലാണ് പോണത്. ചെറുതല്ല, കുറച്ചധികം റിസ്ക് ഉണ്ട്. ജീപ്പ് പോകുന്ന റോഡാണ്, കുറച്ച് റിസ്ക് എടുത്ത് കയറ്റിക്കൊണ്ട് വന്നതാണ്. ഡ്രൈവർ സ്പൾബർ സ്പൾബർ കടമ്പ കടന്ന് നമ്മളെ പൂണ്ടിയിലേക്ക് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടു. ഇനി ആ താഴെ കാണുന്നതാണ് പൂണ്ടി ലേക്ക്. അവിടേക്ക് കുറച്ച് നടക്കണം. വേറെ വണ്ടി വന്നിട്ടുണ്ട്, നമ്മുടെ വണ്ടി മാത്രമല്ല ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മള് പൂണ്ടി ഡാമിന്റെ അടുത്തെത്തി. അതിനപ്പുറത്ത് കാണുന്നതാണ് പൂണ്ടി ലേക്ക്. ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. അപ്പൊ ഇതാണ് പൂണ്ടി ഡാം, ചെറിയൊരു ചെക്ക് ഡാം. ചെക്ക് ഡാമിന്റെ അടുത്തെത്തി. ഇതിനപ്പുറത്താണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്ക്. അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് നടന്നു വന്നത്. ഇതാണ് ഇതിന്റെ ബ്യൂട്ടി. എങ്ങനെയുണ്ട് ലേക്ക്? കൊള്ളാം അല്ലേ? നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ലേക്ക്, പ്ലാസിഡ്. ആരുമില്ല ഇവിടെ നിന്നും. അപ്പോൾ ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു ലേക്ക് കൊടൈക്കനാലിലുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയാം കേട്ടോ. പൂണ്ടി ലേക്ക് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് റിസ്ക്കാണ് ഇവിടെ എത്തപ്പെടാൻ. നടന്ന് കയറണമെങ്കിൽ കുത്തനെയുള്ളൊരു കയറ്റമുണ്ട്. കുറച്ച് വണ്ടി താഴെ ഇട്ടിട്ട് നടന്ന് കയറി വരാം. അതല്ലെങ്കിൽ നമ്മൾ ചെയ്ത പോലെ കുറച്ച് റിസ്ക് എടുത്ത് കാറ് കയറ്റിക്കൊണ്ട് വരാം. പക്ഷെ അത് കാറ് കയറ്റിക്കൊണ്ട് വരണ്ട, ജീപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. കാറ് അടി തട്ടുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അത്രയും റിസ്ക് എടുക്കണ്ട, നടന്ന് വരുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ലേക്ക് നല്ല ബ്യൂട്ടിഫുൾ തന്നെയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു വന്ന വഴി. എൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കാട്ടോ, അതാണ് എൻ്റെ പ്ലസ് പോയിന്റ്. കുറേ ദൂരത്തോളം നമുക്ക് നടക്കാം. ചെറിയൊരു ലേക്കാണ്, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ മരങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവിടുത്തെ തേക്കടിയിലൊക്കെ കാണുന്ന പോലെ നല്ല ഭംഗിയുണ്ട്. ഇതാണ് കുറ്റികൾ. വെള്ളം വന്നപ്പോൾ അതൊക്കെ വെള്ളത്തിനടിയിലായിപ്പോയ മരങ്ങളാണ്. അങ്ങേക്കരയിൽ വേറെ എന്തൊക്കെ ഉണ്ടല്ലോ. ആ, അത് കൊടൈക്കനാൽ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ ക്യാമ്പിംഗ് സൈറ്റ് ആണ് കേട്ടോ. നല്ല ആമ്പലൊക്കെ വളർന്നു നിൽപ്പുണ്ട് കേട്ടോ.
കുറച്ച് ഭാഗത്ത്. അവിടെ പശുക്കൾ മേഞ്ഞ് നടക്കുന്നു. എരുമകൾ, പശുക്കളല്ല എരുമ പോത്തൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് അങ്ങ് ദൂരെയായിട്ട് കുറേ കുതിരകൾ മേഞ്ഞ് നടപ്പുണ്ട്. ഫുള്ള് പുല്ലുമേട. അപ്പോൾ എന്ത് പറഞ്ഞാലും നല്ലൊരു ലേക്ക് ഇട്ടാ, നല്ല ബ്യൂട്ടിഫുൾ. രാവിലെ ടൈമിലൊക്കെ വന്നാൽ നല്ല ആംബിയൻസ് ആയിരിക്കും ഇവിടെ. അപ്പോൾ കൊടൈക്കനാലിൽ ഇതുപോലത്തെ കുറേ ഓഫ് ബീറ്റ് ലൊക്കേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പൂണ്ടി ലേക്കിലെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിച്ച് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഓഫ് ബീറ്റ് ലൊക്കേഷൻ അതായത് കൂക്കൽ ഭാഗത്തേക്ക് പോവുകയാണ്. കൂക്കലിലേക്കുള്ള ഒരു ഡ്രൈവ്. കൂക്കൽ 8 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. വനത്തിനൂടെ ഉള്ള യാത്ര. ഇടമ്പങ്കരൈ മജസ്റ്റിക് ലേക്ക് വ്യൂ. ഇവിടെ ഒന്ന് സ്ലോ ചെയ്യേ. മജസ്റ്റിക് ലേക്ക് വ്യൂ എന്താ നോക്കാം. ഇടമ്പങ്കരൈ മജസ്റ്റിക് ലേക്ക് വ്യൂ. ഇടമ്പങ്കരൈ മജസ്റ്റിക് ലേക്ക് വ്യൂ. ഇടമ്പങ്കരൈ ലേക്കാണ്. അതൊക്കെ പോട്ടെ. ഇത് നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു ലൊക്കേഷൻ. പുല്ലുമേട്. ഞങ്ങളിവിടെ ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് പണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഒരു വെയിലല്ലേ. അയ്യോ, പശുക്കളുടെ സംസ്ഥാന സമ്മേളനം. ഒരു ലോഡ് പശുക്കൾ. കുറച്ച് സൈഡ് തരൂ. ഹോണടിക്കും, ഹോണടിക്കും. നിലവായിട്ടില്ലേ. അപ്പൊ ആയിക്കോട്ടെ. പശുക്കളൊന്നും വഴി മാറുന്നില്ല. ദേ വണ്ടി മരുന്നുണ്ട്. എന്റെ ദൈവമേ. പെട്ടു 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 പെട്ടു. പോട്ടെ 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 പോട്ടെ. ഏയ്, പശുവിന്റെ പൊട്ടി പോയി ഇടിക്കല്ലേ. എന്റെ ദൈവമേ. ഒരു കാശ് കുറേ മേടിക്കോട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ കൊണ്ടേക്കോ. പോട്ടെ പോട്ടെ. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്റെ കൊമ്പ് ഇവിടെ എന്തായത്? എന്തുകൊണ്ടല്ലോ ഒരു പട്ടി. രാജപാളയം, രാജപാളയം പട്ടി. രാജപാളയമാണ്, രാജപാളയം. കൂക്കൽ ക്യാമ്പിംഗ് സൈറ്റ് ആണത്. അവിടെ ഇതൊക്കെ ഉണ്ട്. റൂമൊക്കെ ഉണ്ട് അവിടെയും. മിസ്റ്റി മൗണ്ടൻസ് കൂക്കൽ. കുറച്ച് കോട്ടേജുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. കൂക്കൽ ലേക്ക്. കൂക്കൽ ലേക്ക് എത്തി. നമ്മൾ കാണുന്നതാണ് കൂക്കൽ ലേക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ, കൂക്കൽ. വിറക് ചുമന്നുകൊണ്ട് പോകുന്ന ഗ്രാമീണ വനിതകൾ. അപ്പൊ ഇതാണ് കൂക്കൽ ലേക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേക്കാണ്. നല്ല കാടിന് നടുക്കുള്ളൊരു ലേക്ക്. അവിടെയൊക്കെ പുതിയ കുറെ കോട്ടേജുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 വർഷത്തിന് മുമ്പ് ഞാൻ ഇവിടെ വരുമ്പോഴേ ഇവിടെ ഈ കോട്ടേജുകളൊന്നുമില്ല. കാലിയായിട്ട് കിടന്നിരുന്ന, വിർജിനായിട്ട് കിടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒരുപാട് കോട്ടേജുകൾ വന്നിട്ടോ ഈ ഏരിയയിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്, കാട്ടുപോത്തൊക്കെ വന്നൊരു ഏരിയയാണ്. പക്ഷെ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. പണ്ട് അങ്ങോട്ടൊക്കെ നടന്നു പോയായിരുന്നു. ഇതൊക്കെ വെയിൽ കെട്ടി അടച്ചിരിക്കുക. ക്ഷേത്രം ഇവിടെ നിന്നൊരു 3/4 മണിക്കൂർ നടന്നു പോയാലൊരു വാട്ടർഫോൾസ് ഉണ്ട്, കൂക്കൽ വാട്ടർഫോൾസ്. പക്ഷെ നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല കേട്ടോ. കാരണം അങ്ങോട്ട് 3/4 മണിക്കൂർ, ഇങ്ങോട്ട് 3/4 മണിക്കൂർ, 1.5 മണിക്കൂർ വേണം മൊത്തം. പിന്നെ അവിടെ ചെലവഴിക്കാൻ കുറച്ച് സമയം വേറെയും വേണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല.
അപ്പോൾ കൂക്കലിൽ ലേക്ക് മാത്രമല്ല എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അതിനൊന്നും പോകുന്നില്ല. പിന്നെ താമസിക്കാനാണെങ്കിൽ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് പൂമ്പാറ ചെന്ന് കയറുന്ന വേറൊരു റോഡുണ്ട്, അപ്പോൾ അതിൽ പോകാനുള്ള പരിപാടിയാണ്. ആദ്യം അങ്ങനെ ആൾക്കാരെ സഞ്ചരിക്കാത്തൊരു ഓഫ് ബീറ്റ് റോഡാണതും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ലെഫ്റ്റ് പോവുകയാണ്. പൂമ്പാറ എത്തിച്ചേരുന്ന ഒരു റൂട്ടുണ്ട്. ഗുണ്ടപ്പെട്ടിയ അങ്ങനെ എന്തൊരു പേര് പറഞ്ഞു. അപ്പേ പറഞ്ഞു റോഡ് നല്ലതാണെന്ന്. കുണ്ടുംകുഴി കടലോട് എണ്ണം ചതച്ച ഒരു ചെറിയ കോവിലാണ്. ഗുണ്ടപ്പട്ടി വില്ലേജിലേക്കുള്ള റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചുരുക്കം ടൂറിസ്റ്റുകൾ വന്നിരിക്കുന്ന ഒരു ഏരിയ ആണ് അല്ലേ? റോഡുമായിരിക്കും. അതായത് ടൂറിസ്റ്റുകളല്ല, ഇങ്ങനെ വരുന്നവർ തന്നെ നമ്മളെ പോലെയുള്ള വട്ടന്മാർ തന്നെ വളരെ കുറച്ച് പേരായിരിക്കും ഇതിൽ വന്നിരിക്കുന്നത് അല്ലേ? കൊള്ളാം, നല്ല റിസോർട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. വാ, ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. ആ മഞ്ഞ ഇറങ്ങി വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആണ് മോനെ, കൊടുങ്കാട്. ഭയങ്കര ഫോറസ്റ്റ് ആണുള്ളത്. ഒരു അണ്ണൻ നമ്മളിവിടെ നല്ല റോഡാണ് ധൈര്യമാ പോങ്കോ എന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ് കേട്ടോ. റോഡ് ഇത്തിരി മോശമാണല്ലോ മച്ചമ്പി. എനിക്ക് തോന്നുന്നു ഗുണ്ടുപ്പട്ടി വരെ ഇതുപോലെയാണ് റോഡ് എന്ന് തോന്നുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കൊടുങ്കാട്ടിക്കൂടി പോകുന്നൊരു ഫീൽ ഉണ്ട് അല്ലേ? ഒരു ഗവിയിലൊക്കെ കൂടെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. നമ്മുടെ ഫ്യൂവൽ ഇത്തിരി ലോ ആണ്, അതുമാത്രമാണ് ഒരു ടെൻഷൻ. ഇനി അടുത്ത ഫ്യൂവൽ കിട്ടുന്ന സ്ഥലം എത്തുന്നത് വരെ കുഴപ്പമില്ലാതെ പോയാൽ മതിയായിരുന്നു അല്ലേ? വണ്ടി എതിരെ വന്നു, ഒരു വണ്ടി നമ്മൾ വെട്ടുപോയി. ഏതായാലും അവർ റിവേഴ്സ് എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഗുണ്ടുപ്പട്ടി ജംഗ്ഷൻ. ഇവിടെ നോക്കിയ ഒരു ക്ഷേത്രം കണ്ട നടുക്കായിട്ട്. ഇപ്പം ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് പോകണം പൂമ്പാറ റോഡിൽ. അതെ അതെ, നമ്മളിപ്പോൾ കുറച്ച് തിരിഞ്ഞ് പോകണം റൈറ്റ്. നമ്മൾ കുറച്ച് ഒന്ന് പെട്ടുപോയാൽ ഒരു ബസ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്നു. നമ്മൾ ബാക്കിലേക്ക് പോകാനാണെങ്കിൽ കുറച്ചധികം പോകേണ്ടി വന്നേനെ. പക്ഷേ ഡ്രൈവർ കുഴപ്പമില്ലാത്ത ആളായിരുന്നു, അയാൾ പുറകോട്ട് എടുത്തു ബസ്. സാധാരണ ബസ്സൊന്നും അങ്ങനെ പുറകോട്ട് എടുക്കാറില്ലല്ലോ. കാനറ ബാങ്ക് അങ്ങനെ റൈറ്റ്. ഓക്കെ, ரொம்ப நன்றி. ഗുണ്ടുപ്പട്ടി വില്ലേജ് പാസ് ചെയ്താണ് നമ്മൾ ഈ പോകുന്നത്. അങ്ങനെ നമ്മൾ കാനറ ബാങ്കിന്റെ അവിടെ നിന്ന് റൈറ്റ് പോയി. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് തിരിയാലേ. ഇവിടെ റൈറ്റ് എന്നല്ലേ പറഞ്ഞത്? ഓക്കെ, നമുക്ക് പൂമ്പാറി റോഡ് റൈറ്റ്. പൂമ്പാറി റോഡിലെ സ്പൾബർ വണ്ടി തിരിച്ചിരിക്കുകയാണ്. സ്പൾബർ പറഞ്ഞിട്ട് വണ്ടി ഇറക്കിയിരിക്കുകയാണ്. കാണുന്നതാണ് പൂമ്പാറി എന്ന് തോന്നുന്നു. പൂമ്പാറി വില്ലേജിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല കോട ഇറങ്ങി വരുന്നു. സണ്ണിൻ്റെ റേസ് വരുന്നു. നോക്കിയേ എന്താ ഭംഗി മോനെ. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. ഇതൊരു ഫോട്ടോ എടുത്തില്ലേ, ശരിയാവില്ല. ഇപ്പോൾ ഒരു അമ്മാമ്മ നമ്മളോട് ലിഫ്റ്റ് ചോദിച്ച് വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. പൂമ്പാറയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അമ്മാമ്മയെ പൂമ്പാറയിൽ ഇറക്കിയേക്കാം. പൂമ്പാറയ്ക്ക് എവ്വളോ ദൂരമാണ് ഇങ്ങനെ ഇരുന്ന്? പട്ടാണിയാ? ഓക്കെ ഓക്കെ. ഇതല്ലേ എന്ത് ഊര്? പൂമ്പാറയ്ക്ക് സാർ എന്ത് ഊർന്ന? ആ അപ്പടിയാ, ഗ്രാമം കിടയാതെ. അമ്മ അവങ്ക പേരെന്നാ? സുപ്പലക്ഷ്മി. ഓക്കെ. ഒരു ബസ് നിറച്ച ആൾക്കാരാണുള്ള, വിറകും ഉണ്ടോ? കുളക്കോഴി പോണം. നല്ലൊരു വാട്ടർഫോൾസ് ഉണ്ടല്ലോ അവിടെ, കാണുന്നുണ്ടോ? മിസ്റ്റ് വരുന്നു. അതെന്ത് വാട്ടർഫോൾസ് അത്? അതെന്ത് ഇടം? ചെമ്പകപ്പട്ടി.
അതിൻ്റെ ഇടയിൽ ഫുള്ള് മിസ്റ്റ് വരുന്നു. മിസ്റ്റ് വന്ന് മറഞ്ഞു പോകും. ഇപ്പോൾ അതിനുള്ളിൽ നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാം. അപ്പോൾ നമ്മൾ പൂമ്പാറ വില്ലേജിലെത്തി. പക്ഷേ ഫുള്ള് കോടയാണ്, മിസ്റ്റ് വന്ന് ഫുള്ള് കവറാക്കി കളഞ്ഞിട്ടോ. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, നമുക്ക് ഡീസൽ കുറച്ച് ഷോർട്ടേജ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ ഒരു അമ്മാമ കയറിയല്ലോ, സുബ്ബലക്ഷ്മി അമ്മാമ്മ. പുള്ളിക്കാരിയോട് ചോദിച്ചപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ ഡീസൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 ലിറ്റർ ഡീസൽ അടിച്ചേക്കാന്ന് വെച്ചു. ആ ഡീസൽ വന്നു, രക്ഷപ്പെട്ടു. അപ്പോൾ 1 ലിറ്റർ ഡീസലിന് 120 രൂപയുണ്ട് ഇവിടെ വില. 5 ലിറ്റർ അടിച്ചു നമ്മൾ. കൊടൈക്കനാൽ റോഡ് പോണേ എങ്കിരുന്ന് സുബ്ബലക്ഷ്മി അമ്മ ഇവിടെ ഇറങ്ങിയിട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ കുറച്ച് ദൂരം കൂടി ഉണ്ട്, അത് നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞു പുള്ളിക്കാരി പോയി. ഏതായാലും നമുക്ക് വഴി അറിയാതെ വിഷമിക്കേണ്ടി വന്നില്ല, പുള്ളിക്കാരി വഴിയെല്ലാം പറഞ്ഞു തന്നു. അപ്പൊ നമ്മള് പൂമ്പാറൈ ഒരു കോവിൽ കണ്ടോ, ഇതാണ് പൂമ്പാറൈ കോവിൽ. നമ്മളോട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞാ വിട്ടായിരുന്നു, പക്ഷെ നമ്മുടെ സംസാര സമയമില്ലാത്തോണ്ട്. പൂമ്പാറൈ ടൗൺ, എപ്പുറം ടൗൺ, പൂമ്പാറൈ മുരുകൻ ടെമ്പിള്. ചോദിച്ച് പോവാം. മുരുകൻ കോവിൽ പൾപ്പർ, അവന്റെ ജോലി തിരക്കിലാണ്. രാത്രിക്ക് മുമ്പ് നമ്മളെ വീട്ടിലെത്തിക്കുന്ന ജോലി അവൻ ഏറ്റെടുത്തിരിക്കുന്നു. അപ്പൊ ഇതുവരെ നമ്മള് കൊറേ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെ പോയിക്കൊണ്ടിരുന്നത്, കവിഞ്ഞി, പൂണ്ടി, മണ്ണവന്നൂര്, പിന്നെ ക്ലാവര. അപ്പൊ ഇപ്പൊ പൂമ്പാറ എത്തിയപ്പോ ഇത് കുറച്ച് വലിയ വില്ലേജ് ആണ്. നമ്മളൊരുവിധ എല്ലാ വില്ലേജും കവറാക്കി, പ്രതീക്ഷിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും. അങ്ങനെ നമ്മള് കൊടൈക്കനാൽ റോഡിലെത്തി. കൊടൈക്കനാൽ ഇവിടെ 18 കിലോമീറ്റർ ഉണ്ട്. അത്ര ഒന്നുമില്ലേ. ഇനി നേരെ കൊടൈക്കനാലാണ്. ഈ പൂമ്പാറയുടെ ജോലി കൂടെ കണ്ടിട്ട് നമുക്ക് പോയേക്കാം. ഇതാണ് പൂമ്പാറ. പൂമ്പാറൈ വില്ലേജ് വ്യൂ ആണ് ഈ കാണുന്നത്. പക്ഷേ ഫുള്ള് കോട വന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് നമുക്ക് കാണാം കൊടൈക്കനാലിലെ മാച്ചു പിച്ചു. അപ്പോൾ ക്ലിയർ വെതറാണെങ്കിൽ ഇവിടുത്തെ വ്യൂ എങ്ങനെയാണെന്ന് കാണിക്കാനായിട്ട് മുൻപൊരിക്കൽ പോയപ്പോൾ ഞാനെടുത്തൊരു ചിത്രം ഇവിടെ പങ്കുവെക്കുകയാണ്. അപ്പോൾ കൊടൈക്കനാലിനെ കുറച്ച് ഓഫ് ബീറ്റ് ലൊക്കേഷൻസ് പരിചയപ്പെടുത്തുന്ന ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളിതിൽ കാണിച്ചത് കുറച്ച് അധികം ആൾക്കാരങ്ങനെ സന്ദർശിക്കാത്ത കുറച്ച് സ്ഥലങ്ങളാണ്. പൂണ്ടി ലേക്ക്, പൂക്കൽ ലേക്കൊക്കെ പിന്നെ ആൾക്കാർ പോകുന്ന സ്ഥലമാണ്. എന്നാലും ആ പൂക്കലിൽ നിന്ന് പിന്നീട് ഈ പൂമ്പാറ വരുന്ന റൂട്ടൊക്കെ അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.